വീട്ടുകാരെ എല്ലാവർക്കും പുതിയ വീടിലേക്ക് സ്വാഗതം. നമ്മൾ കാണിക്കാൻ പോകുന്നത് മാർക്കറ്റാണ്. ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ളൊരു ഏരിയ ഇട്ടപ്പോഴത്തെ ഇത് സാധനങ്ങൾ കുറെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ഫുട്പാത്ത് പോലത്തെ ഒരു സ്ഥലമാണ്. അടിയിൽ കൂടെ, അതായത് നമ്മുടെ മജസ്റ്റിക് ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്കും അതുപോലെ തന്നെ മെട്രോ സ്റ്റേഷനിലേക്കും കിടക്കുന്ന ഒരു വഴിയാണ്. ആ വഴിയിലാണ് അടി കൂടിയാണ്, റോഡിൻ്റെ അടി കൂടിയാണ്, അണ്ടർഗ്രൗണ്ടാണ്. അപ്പോൾ അവിടെയാണ് ഈ കച്ചവടം മുഴുവൻ നടക്കുന്നത്. അത് മൂന്ന് എൻട്രൻസാണ്, നാല് എൻട്രൻസ് ഉണ്ട് മൊത്തത്തിൽ. അതിൽ മൂന്ന് എൻട്രൻസാണ് ഉള്ളത്. അതിൽ രണ്ട് എൻട്രൻസിൽ എപ്പോഴും തിരക്കുണ്ടായിരിക്കും, അതുപോലെ കച്ചവടക്കാരുണ്ടായിരിക്കും. പണ്ട് എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ സാധനങ്ങൾ മേടിക്കാന്നുണ്ടെങ്കിൽ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ, വില ചോദിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളെ കൊണ്ട് പിടിപ്പിക്കും. അങ്ങനത്തെ ഒരു ഏരിയ ആയിരുന്നത്. ഇപ്പോൾ ഏറ്റവും ഡേഞ്ചർ എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ ബാംഗ്ലൂരിൽ. അതുകൊണ്ട് ഈ വഴിക്കൊക്കെ പോകുമ്പോൾ വളരെ സൂക്ഷിച്ചൊക്കെ പോകുക, ആരൊക്കെ വരുന്നുണ്ടെങ്കിലും. പിന്നെ ഞാൻ കാണിച്ചു തരാം, ഇതിലൊരു റോഡുണ്ട്, ഈ മെട്രോ സ്റ്റേഷനിലേക്ക് പോകുന്ന ഒരു വഴിയുണ്ട്. ആ ഭാഗത്തെ ഏറ്റവും പ്രശ്നമുള്ള ഭാഗം, അതിൽ കൂടെ ആരും അധികം പോണ് കാണാൻ ബുദ്ധിമുട്ടാണ്. അധികം അതിൽ പോവില്ല. കാരണം വെച്ചാൽ പുറത്തേക്കൂടെ പോയാലും മീനിൻ്റെ അടി കൂടെ യാത്ര ചെയ്യാനായിട്ട് ആൾക്കാർക്ക് പേടിയാണ്. ആ ഭാഗം ഇപ്പോൾ ഇതൊക്കെ കാണിച്ചു തരാം കേട്ടോ. കുറേ ഞാനിപ്പോൾ ഇതെന്ന് വെച്ചാൽ ക്യാമറ ഒളിപ്പിച്ച് വെച്ചാണ് എടുക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ ഒന്നിലെ എൻ്റെ മൊബൈൽ തല്ലി പൊളിക്കും, അല്ലെങ്കിൽ നല്ല ഇടി കിട്ടും. രണ്ട് സംഭവിക്കും അവിടെ. അങ്ങനത്തെ ഒരു ഏരിയ കേട്ടോ അത്. അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ പറയുക. ഈ വഴിയല്ല, ഇത് ഡിസൈഡൊക്കെ മൊത്തം തുപ്പി വൃത്തികേടാക്കി വെച്ചിക്ക. ഒക്കെ ടൈലിട്ടൊക്കെ മുകളിലാണ് ഈ തുപ്പണത്. മുറുക്കാൻ തുപ്പിൽ കൂടുതലാണ് ഇവിടുത്തെ ആൾക്കാർക്ക്. ഞാനിപ്പോൾ വേറെ രണ്ടാഴ്ച കൂടെ പുറത്തേക്ക് വന്നു. ഇനി ഒന്നുകൂടി ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടെ പോയി നോക്കിയിട്ട് കാണിച്ചതാണ്. കുറേ ആൾക്കാരൊക്കെ പുറത്ത് നിൽക്കുന്നുണ്ടാവും. ഇവർക്ക് അവരെ ആൾക്കാരായിട്ടുള്ള ആൾക്കാരാണ് ഇതൊക്കെ. നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. ഇടി എന്ന് പറഞ്ഞാൽ സൂപ്പർ ഇടി കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഒളിപ്പിച്ച് മൊബൈൽ വെച്ചിട്ട് എടുക്കണത്, ക്യാമറ വെച്ചെടുക്കണം. കേട്ടോ, ഇപ്പം നമ്മൾ വീണ്ടും അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ പോവാണ്. കച്ചവടം നന്നായി നടക്കുന്നുണ്ട്, നല്ല വിളിച്ചു പറഞ്ഞൊക്കെ ചെയ്യുന്നുണ്ടാവും. ആൾക്കാരൊന്നും നിൽക്കില്ല, ഫോട്ടോ എടുക്കാനും പോലും നിൽക്കില്ല അവിടെ നിന്ന്. ഇതുപോലെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഒരിക്കലും ഞാനും ഫാമിലിയും കൂടി ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് പെട്ടാണ്. അപ്പോൾ ഞാനിതൊന്നും അറിയാണ്ട് വീഡിയോ ഒക്കെ എടുത്ത് പോയപ്പോൾ പുറത്തെത്താറാകുമ്പോഴേക്കും നേരത്തെ കണ്ട പെണ്ണുങ്ങൾ എന്നെ പിടിച്ചു. എന്നിട്ട് എല്ലാം ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു. ഡിലീറ്റ് ചെയ്ത് ഇതായിട്ടാണ് വിട്ടത്. ഇനി ചെയ്യരുതെന്നൊക്കെ പറഞ്ഞു. എന്തൊരു ഭാഗ്യത്തിനൊന്നും ചെയ്യാണ്ടൊക്കെ വിട്ടു. പിന്നെ ഇവിടെ കത്തിയൊക്കെ അരയിൽ വെച്ചിട്ടാണ് നമ്മുടെ ഇന്ന് സാധനങ്ങളൊക്കെ അടിച്ചുകൊണ്ട് പോകുക. പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിൽ കേട്ടോ, രാത്രി കാലങ്ങളിൽ പോകാണ്ടിരിക്കുക, എപ്പോഴും ശ്രദ്ധിക്കുക. ഇതൊക്കെ സാധാരണ ആയിരുന്നത്. ഇപ്പം ഈ കണ്ട ഈ ഒരു റോട്ടിൽ ആൾക്കാർ വളരെ കുറവായിരിക്കട്ടെ. ഞാനിപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ പോകണം. ഭാഗ്യമാണ് നിങ്ങൾക്ക് വീഡിയോ കാണാം, അല്ലെങ്കിൽ എൻ്റെ മൊബൈൽ തല്ലി പിടിച്ചോളാം. അപ്പം ഞാനിനി അധികമൊന്നും പറയുന്നില്ല, നിങ്ങളിത് കണ്ടാൽ മതി. ഇത് കാണിച്ചതെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു അവയർനെസ്സിന് വേണ്ടിയിട്ടാണ്. ഇനി ആരെങ്കിലും അബദ്ധവശാലൊക്കെ ഈ ഭാഗത്ത് വന്ന് പെടണമുണ്ടെങ്കിൽ അവർക്കൊരു ഇത് ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. രണ്ട് വേറെ ഒരു അർത്ഥമില്ല, അങ്ങനെ ഒരു ചിന്തിക്കും വേണ്ട. നിങ്ങൾ നോക്കിക്കോ. ഉള്ളു പടച്ചിട്ടാട്ടോ അതിൻ്റെ ഉള്ളിൽ കൂടെ പോകണത്. എപ്പോഴാണ് ഇടിയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പുറത്തേക്ക് ഞാൻ കിടക്കണം. അപ്പോൾ ഇനി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്കൊരു ഗുണമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അധികം ഈ ഭാഗത്ത് വരുമ്പോൾ ശ്രദ്ധിക്കുക. എല്ലാവരോടും ഒരു റിക്വസ്റ്റ് ആയിട്ട് കണക്ക് കൂട്ടിയാൽ മതി. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം നമുക്ക്.